ഏവർക്കും ബോധിയുടെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിലെ അവസാന ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞു. സമബഹുഭുജം അല്ലെങ്കിൽ റെഗുലർ പോളിഗൺ എന്ന ഹെഡിങ്ങിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. റെഗുലർ പോളിഗൺ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇന്നർ ആംഗിൾ കണ്ടുപിടിക്കുന്ന എങ്ങനെയാണ്, ഒരു ഇന്നർ ആംഗിൾ കണ്ടുപിടിക്കുന്ന എങ്ങനെയാണ്, ഒരു ഔട്ടർ ആംഗിൾ കണ്ടുപിടിക്കുന്ന എങ്ങനെയാണെന്നുള്ള ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ ആദ്യത്തെ ഒരു മൂന്നാല് റെഗുലർ പോളിഗൺ പറഞ്ഞു, ഇക്വിലാറ്ററൽ ട്രയാംഗിൾ പറഞ്ഞു, സ്ക്വയർ പറഞ്ഞു, റെഗുലർ പെൻഡങ്ങൾ, റെഗുലർ ഹെക്സഗൺ എന്നീ പോളിഗൺസിൻ്റെ ഓരോ ഇന്നർ ആംഗിളും എത്ര വീതമായിരിക്കും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടുപിടിച്ചിട്ട് അത് ഓർമ്മിച്ച് വെച്ചേക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലംസിലേക്ക് കടക്കാം. എടാ, ഇവിടെ ചിത്രത്തിൽ എ ബി സി ഡി ഇ ഈസ് എ റെഗുലർ പെൻഡഗൺ. ഫൈൻഡ് ത്രീ ആംഗിൾസ് ഓൺ ദി വെർട്ടെക്സ് ഡി. ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഇൻ ദ ഫിഗർ എ ബി സി ഡി ഇ ഈസ് എ റെഗുലർ പെൻഡഗൺ, ഫൈൻഡ് ദ ആംഗിൾസ് ഓൺ ദി വെർട്ടെക്സ് ഡി. എ ബി സി ഡി ഇ ഒരു സമ പഞ്ചഭുജമാണ്, ഡി എന്ന മൂലയിലെ കോണുകളുടെ അളവുകൾ കണ്ടെത്തുക. ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ആദ്യം, ഇതൊരു റെഗുലർ പെൻഡഗണാണ്, സമ പഞ്ചഭുജമാണ്. സമ പഞ്ചഭുജം എന്ന് പറയുമ്പോൾ എല്ലാ കോണുകളും എല്ലാ വശങ്ങളും എങ്ങനെയായിരിക്കും, തുല്യമായിട്ടായിരിക്കും വരുന്നത്. അപ്പോ എ ബി സി ഡി ഇ, എ ബി സി ഡി ഇ ഈസ് എ റെഗുലർ പെൻഡഗൺ, ഈസ് എ റെഗുലർ പെൻഡഗൺ, പെൻഡഗണാണ്. അപ്പൊ ഇതിന്റെ എല്ലാ വശങ്ങളും എങ്ങനെയായിരിക്കും, എല്ലാ വശങ്ങളും തുല്യമായിരിക്കും, എല്ലാ കോണുകളും തുല്യമായിരിക്കും. നമുക്ക് ഡി എന്ന മൂലയിലെ മൂന്ന് കോണുകളാണ് കണ്ടെത്തുന്നത്. ഇവിടെ രണ്ട് ഡയഗണൽ വരച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡി എന്ന മൂലയിൽ മൂന്ന് കോണുകൾ വന്നത്. രണ്ട് വികർണങ്ങൾ വരച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഡി എന്ന മൂലയിൽ മൂന്ന് കോണുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ റെഗുലർ പെൻഡഗണിന്റെ വൺ ആംഗിൾ എത്രയാണ് എഴുതാം. വൺ ആംഗിൾ, വൺ ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്നർ ആംഗിൾ ആണ് ഉദ്ദേശിക്കുന്നത്. വൺ ആംഗിൾ ഒന്ന് പറയാം, നമ്മളവിടെ എഴുതിയിട്ടിട്ടുണ്ട് ഒരു റെഗുലർ പെൻഡഗണിന്റെ ഒരു കോൺ എത്രയാണ്. തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു, അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു, ഒരു ഇക്വേഷൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കണം. എൻ മൈനസ് ടു ഇൻറ്റു 180 ഡിവൈഡഡ് ബൈ എൻ എന്ന് കണ്ടുപിടിക്കണം എന്നാണ്. എനിക്കറിയാം എത്രയാണെന്നറിയാം, 108 ഡിഗ്രിയാണെന്നറിയാം. അതായത് ഇവിടെയൊക്കെ 108 ഡിഗ്രി ഇതാണ്. ഇവിടെ 108 ആണ്, ഇവിടെയും 108 ആണ്, ഈ ആംഗിൾ എയും 108 ആണ്, ആംഗിൾ ബി. ഇവിടെ ഞാൻ എവിടെ എഴുതാത്തെന്ന് പറയാൻ രണ്ട് ആംഗിളും ഉണ്ട്, അതുകൊണ്ടാണ് എഴുതാത്തത്. ഓക്കെ, അവിടെയും 108 ആണ്, ഇവിടെ ബിയും ഡിയും ഒക്കെ 108 ഡിഗ്രി വീതമാണ്. അത് ഞാൻ എഴുതിയിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ കോണുകളും എത്രയാണ്, 108 ഡിഗ്രി വീതമാണ്. ഇതിന്റെ എല്ലാ വശങ്ങളും തുല്യവുമാണ്. ഓക്കെ ആണല്ലോ. എനിക്ക് കണ്ടുപിടിക്കേണ്ടതാ ഇവിടെ ഒരു ആംഗിള്, കണ്ടോ, ഇവിടെ വേറൊരാംഗിള്, ഈ സെന്ററിൽ മൂന്നാമത്തെ ഒരു ആംഗിള്. ഇത്രയാണ് കണ്ടുപിടിക്കേണ്ടത്. ഞാൻ ഓരോന്നായിട്ട് കണ്ടുപിടിക്കാൻ പോകണേ. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒന്നാമത്തെ ആംഗിൾ കണ്ടുപിടിക്കുന്നത് ആംഗിൾ ഇ ഡി എ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഏതാ പറഞ്ഞത്, ഇ ഡി എ. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു ട്രയാംഗിൾ കണ്ടുപിടിക്കണം. ഞാൻ ആ ട്രയാംഗിൾ വെറുതെ ഒന്ന് കൺസിഡർ ചെയ്യാണ്. കൺസിഡർ, ആ ട്രയാംഗിളിന്റെ പേരെന്താ, ട്രയാംഗിൾ ഇ എ ഡി. ഇ എ ഡി എന്ന ത്രികോണം പരിഗണിക്കുക. പരിഗണിച്ചോ, അത് ശ്രദ്ധയിൽ കൊണ്ടുവന്നോ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. എടാ, ഇവിടെ ഇ എ എന്ന വശവും ഇ ഡി എന്ന വശവും തുല്യമാണ്. കാരണം എന്താണ്, ഇത് റെഗുലർ പെൻഡഗണിന്റെ സൈഡ്സ് ആണ് രണ്ടെണ്ണം. ഏതൊക്കെ സൈഡുകളാണ്, ഇ എ എന്ന സൈഡും ആ ഇ ഡി എന്ന സൈഡും തുല്യമാണ്. കാരണം എന്താടാ, എ ബി സി ഡി എന്ന് പറയുന്നത് എന്താണ്, ഒരു റെഗുലർ പെൻഡഗണാണ്, ഒരു സമബഹുഭുജമായതുകൊണ്ട് എല്ലാ വശങ്ങളും തുല്യമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, ഇ എയും ഇ ഡിയും തുല്യമാണെന്ന് പറയാം. എന്റെ കയ്യിലുള്ള ത്രികോണത്തിന്റെ രണ്ട് കോണുകളും, സോറി, രണ്ട് വശങ്ങളും തുല്യമാണെന്ന് കിട്ടി. അപ്പൊ എനിക്ക് തറപ്പിച്ച് പറയാം, ഇതൊരു ഐസോസെലസ് ട്രയാംഗിൾ ആണ്. സോ ഇറ്റ് ഈസ് ആൻ ഐസോസെലസ് ട്രയാംഗിൾ, ഇറ്റ് ഈസ് ആൻ ഐസോസെലസ് ട്രയാംഗിൾ, ഇറ്റ് ഈസ് ആൻ ഐസോസെലസ് ട്രയാംഗിൾ. ഐസോസെലസ് ട്രയാംഗിൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സമപാർശ്വ ത്രികോണം എന്ന് മലയാളത്തിൽ പറയും. അതായത് ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ അതിന് ഐസോസെലസ് ട്രയാംഗിൾ എന്ന് പറയാം. കൂടാതെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, രണ്ട് ത്രികോണ, ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളും രണ്ട് കോണുകളും തുല്യമായിരിക്കും. ഏതാണ് കോൺ, തുല്യമായ വശങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞാൽ അതാ ഈ ടിക്ക് മാർക്ക് ഇട്ടേക്കുന്ന ഓപ്പോസിറ്റ് ആയി ഈ കോണും, ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. ഞാനിങ്ങനെ സ്റ്റാർ മാർക്ക് ഇട്ടിരിക്കുന്ന രണ്ട് കോണുകളും തുല്യമാണ്. അതിൽ ഒരാളെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. പറഞ്ഞ മനസ്സിലായവിടെ, എനിക്ക് ഇതാ കണ്ടെത്തേണ്ടത്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോൾ ഇത് രണ്ടെണ്ണം തുല്യമാണ്, കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അപ്പൊ നോക്കി, എന്റെ ക്വസ്റ്റ്യൻ ഇപ്പൊ ഇങ്ങനെയാണ്. ട്രയാംഗിൾ ഇ എ ഡിയിൽ, ഇ എ ഡിയിൽ
ഒരു കോൺ 108 ഡിഗ്രിയാണ്. ഇതൊരു ഐസോസെലസ് ട്രയാങ്കിൾ ആണ്. തുല്യമല്ലാത്ത കോണാണ് തന്നിരിക്കുന്നത്, 108 ഡിഗ്രി. ഇതെങ്ങനെയാ തുല്യമായ കോൺ കണ്ടുപിടിക്കുക? നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്, ഒരു ട്രയാങ്കിൾ ഒരു ഐസോസെലസ് ട്രയാങ്കിൾ ആണ്, ഈക്വൽ അല്ലാത്ത ആംഗിൾ 108 ആണ്, 108 ഡിഗ്രിയാണ്, ബാക്കി ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത് പറഞ്ഞോ? നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെ. അതായത് അടുത്ത രണ്ട് ആംഗിളുകൾ ഏതൊക്കെയാണ്? ഇ എ ഡി എന്ന് പറയുന്ന ആംഗിളും ആംഗിൾ ഇ ഡി എയും കണ്ടുപിടിക്കാൻ ഒരു എളുപ്പവഴി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ എളുപ്പവഴി? എടാ, ഈ മൂന്ന് കോണുകളും കൂടെ കൂട്ടുമ്പോൾ 180 ഡിഗ്രിയാണ്. അതിൽ നിന്ന് 108 ഡിഗ്രി കുറയ്ക്കുമ്പോൾ ബാക്കി രണ്ട് കോണുകൾ കിട്ടും. ഓക്കെ ആണേ, അതിന്റെ പകുതി എടുത്താൽ മതി. അതായത് സ്റ്റെപ്പ് ഇങ്ങനെയാണ് നമ്മൾ അന്ന് പഠിച്ചത്, 180 നിന്ന് 108 കുറയ്ക്കുക, അതിനെ രണ്ട് കൊണ്ട് ഹരിക്കുക, ഇത്രയേ ഉള്ളൂ. ഉണ്ടോ? എടാ, ഒന്നാമത്തെ കോൺ ഞാൻ സ്റ്റാർ മാർക്ക് ഇരിക്കുന്ന രണ്ട് കോണുകളും തുല്യമാണ്. ഇത് ഓരോന്നും കണ്ടുപിടിക്കാനുള്ള വഴി 180 നിന്ന് 108 കുറയ്ക്കുക, രണ്ട് കൊണ്ട് ഹരിക്കുക. 180 നിന്ന് 108 കുറച്ചാൽ 72 കിട്ടും. രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? എടാ 36 എന്ന് കിട്ടും. ഓക്കെ, ഒരു പണി കഴിഞ്ഞു, ഒരെണ്ണം കിട്ടി നമുക്ക്. ഏതാണ് ഇത്? 36 ആണ്. ഇത് നമുക്ക് വേണ്ട, എന്നാലും അടയാളപ്പെടുത്തിയിടാ ഇത് 36 ആണ്. ഒന്നാമത്തെ ജോലി കഴിഞ്ഞു, ഒരു സ്റ്റാർ മാർക്ക് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് പോടാ, എന്നോട് പറയണോ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? എടാ, ഇവിടെ എ ബി സി ഡി എന്ന് പറയുന്ന റെഗുലർ പെൻഡഗൺ ആണ്, ഓരോ ആംഗിളും 108 ആണ്. എനിക്ക് കണ്ടുപിടിക്കേണ്ട ഡി എന്ന മൂലയിലെ മൂന്ന് കോണുകളാണ്. ഒന്നാമത്തെ കോൺ കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കിയപ്പോ ഈ ട്രയാംഗിളിലെ ഒരു ആംഗിൾ ആണത്. ആ ട്രയാംഗിൾ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ഇ എ എന്ന സൈഡും ഇ ഡി എന്ന സൈഡും തുല്യമാണ്, അതുകൊണ്ട് അതൊരു ഐസോസെലസ് ട്രയാംഗിൾ, അതൊരു സമപാർശ്വ ത്രികോണമാണെന്ന് പറയാം. ഇവിടെ എന്തായിരുന്നു മലയാളം മീഡിയക്കാര്? ഇതൊരു സമപാർശ്വ ത്രികോണമാണ്. സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യമല്ലാത്ത കോൺ തന്നിരുന്നാൽ മറ്റു രണ്ട് കോണുകൾ കണ്ടുപിടിക്കുന്ന ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ വിശദമായിട്ട് പഠിച്ചു. അതെങ്ങനെ കണ്ടുപിടിക്കേണ്ടത്? 180, മൂന്ന് കോണും കൂടെ കൂട്ടുമ്പോൾ 180. അപ്പൊ ഒരു കോൺ അങ്ങ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു രണ്ട് കോണുകളുടെ തുക കിട്ടും, അതിനെ രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഓരോ കോണും കിട്ടും. അപ്പൊ ഇത് എനിക്ക് കിട്ടും. ഇനി ഇവിടെ ഇതുപോലെ ഒരു ത്രികോണം വേറെ ഉണ്ട്, ഞാൻ അപ്പുറത്തോട്ട് എഴുതാം. കൺസിഡർ അനദർ ട്രയാങ്കിൾ, കൺസിഡർ ദി ട്രയാങ്കിൾ. ഏതാ ട്രയാങ്കിൾ? ഇതിന്റെ പേര് പറയണം ബി ഡി സി. ഞാൻ ഈ കുത്തിട്ടിരിക്കുന്നതാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. കണ്ടോ, ഈ കുത്തിട്ടിരിക്കുന്ന സംഭവമാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ബി ഡി സി എന്ന ട്രയാങ്കിളിലെ ഒരാംഗിൾ ആണ് അത്. എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കാം. അവിടെ നോക്കുമ്പോൾ ബി സി എന്ന സൈഡും സി ഡി എന്ന സൈഡും തുല്യമാണ്. ബി സി എന്നതാ ഈ സൈഡ്, കണ്ടോ ഞാൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കുന്ന ഈ സൈഡും, ഈ സൈഡും തുല്യമാണ്. കാരണം എന്താണ്? എ ബി സി ഡി ഈ ഒരു റെഗുലർ പെൻഡഗൺ ആയതുകൊണ്ടാണ്. എന്താ ബ്രാക്കറ്റിൽ എഴുതേണ്ടത്? എ ബി സി ഡി ഈസ് എ റെഗുലർ പെൻഡഗൺ. എ ബി സി ഡി ഒരു സമപഞ്ചഭുജമായതുകൊണ്ട് അതിന്റെ വശങ്ങളെല്ലാം തുല്യമാണ്. ബ്രാക്കറ്റ് എഴുതി കൊടുത്താൽ മതി, സംഭവം ഒക്കെ ആയി. എടാ നോക്കിക്കുക, ഈ ത്രികോണത്തിന്റെയും രണ്ട് വശങ്ങൾ തുല്യമാണ്, അതുകൊണ്ട് നമുക്ക് പറയാം ഇറ്റ് ഈസ് ഓൾസോ ആൻ ഐസോസെലസ് ട്രയാങ്കിൾ. ഇറ്റ് ഈസ് ആൻ ഐസോസെലസ് വൺ, ആൻ ഐസോസെലസ് ട്രയാങ്കിൾ. ഇതും എന്ത് തന്നെ, എന്ത് ട്രയാങ്കിൾ തന്നെയാണ്? ഐസോസെലസ് ട്രയാങ്കിൾ ആണ്. എടാ പഴയതുപോലെ വന്നു, കണ്ടോ. അവിടെ ഞാൻ എടുത്ത ത്രികോണം ഐസോസെലസ് ട്രയാങ്കിളായി, ഇവിടെയും എടുത്ത ത്രികോണം ഐസോസെലസ് ട്രയാങ്കിളായി. അപ്പോൾ ഏതൊക്കെ ട്രയാങ്കിൾ, ഏതൊക്കെ ആംഗിളായിരിക്കും ഈക്വൽ ആയിട്ട് വരുന്നത്? ഈ രണ്ട് ആംഗിളായിരിക്കും. അതായത് ഇവിടെ രണ്ട് കുത്തിട്ടേക്കുന്ന ആംഗിൾ കണ്ടോ, ഈ ചോദ്യചിഹ്നത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഈ ആംഗിളും ഈ ചോദ്യചിഹ്നത്തിന് ഓപ്പോസിറ്റ് ആയിരുന്ന ഈ ആംഗിളും തുല്യമായിരിക്കും. കാരണം എന്താണ്? ഒരു ഐസോസെലസ് ട്രയാങ്കിളിന്റെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. ഉണ്ടോ, തുല്യമായ വശങ്ങൾ ഇതേ രണ്ടെണ്ണം, അതിന് ഓപ്പോസിറ്റ് വരുന്നതാണ് ഇത് ഒരെണ്ണം ഇതാണ്. ഉണ്ട്, എങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തത് അറിയാം, ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് ഇതാണ്, അത് രണ്ടെണ്ണം തുല്യമാണ്. അതിന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. അതിന്റെ പേര് പറയാം, ആംഗിൾ ഇ ബി സി എന്ന് പറയുന്നതും, സോറി ഇ അല്ല, ആംഗിൾ ഡി ബി സി, ആംഗിൾ ഡി ബി സി എന്ന് പറയുന്നതും, പിന്നെന്താ വേറെ ഏതാ പറയേണ്ടത്? ആ ആംഗിൾ ബി ഡി സി എന്ന് പറയുന്നതും തുല്യമാണ്. അത് എത്രയാന്ന് കണ്ടുപിടിക്കാൻ പോവാണ്. ആംഗിൾ ഡി ബി സി കണ്ടു, ഡി ബി സി ഈ ആംഗിൾ, അതുപോലെ ആംഗിൾ ബി ഡി സി, ബി ഡി സി, അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ. ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യമല്ലാത്ത കോൺ 108 ഡിഗ്രി. മറ്റു രണ്ട് കോണുകൾ എങ്ങനെ കണ്ടുപിടിക്കും? ഇതേ സ്റ്റെപ്പ് തന്നെയല്ലേ വരുന്നത്. എങ്ങനെയാ? 180 മൈനസ് 108, 180 108 കുറച്ചാൽ രണ്ട് കോണുകളുടെ തുകയെ. ഇത് രണ്ടും തുല്യമാണ്, അപ്പൊ എത്ര കൊണ്ട് ഹരിക്കണം? രണ്ട് കൊണ്ട് ഹരിച്ചാൽ മതി. കണ്ടോ, അപ്പൊ എത്ര കിട്ട് പറ? 180 നിന്ന് 108 കുറച്ചാൽ 72, രണ്ട് കൊണ്ട് ഹരിച്ചാൽ 108, സോറി 36 എന്ന് വരും. എടാ വീണ്ടും
നമുക്ക് കിട്ടിയ ആൻസർ ഇതും 36 ഏതും 36 ഇതും 36 അപ്പോൾ ഈ സ്റ്റാർ ഇട്ടിരിക്കുന്നത് 36 ഡോട്ട് ഇട്ടിരിക്കുന്നത് 36 ഇനി ആ സെന്ററിലുള്ള ആംഗിളും കൂടെ കണ്ടുപിടിക്കണം ഓക്കേ ഒരു കാര്യം പറയട്ടെ ആംഗിൾ ഡി എത്രയാണ് ഇത് മൊത്തം എത്രയാണ് ആംഗിൾ ഡി എന്ന് പറയുന്നത് റെഗുലർ പെന്റഗണിന്റെ ഒരു ആംഗിൾ ആണ് സമപഞ്ചഭുജത്തിന്റെ ഒരു കോണാണ് എത്രയാണ് അത് 108 ഡിഗ്രി ആണ് ഈ ആംഗിൾ ഡി എന്ന് പറഞ്ഞാൽ ഈ മൂന്നെണ്ണം കൂടെ ചേരുന്നതല്ലയോ ഏതൊക്കെയാണ് പറഞ്ഞേ ആ 36 പ്ലസ് നടുക്കുള്ളതിന്റെ പേര് പറ ആംഗിൾ എ ഡി ബി കണ്ടോ ആംഗിൾ എ ഡി ബി വീണ്ടും ഒരു 36 ഇത് മൂന്നും കൂടി ചേരുന്നതാണ് എത്ര 108 ഡിഗ്രി കണ്ടോ നമുക്ക് കണ്ടുപിടിക്കേണ്ട ആംഗിൾ എ ഡി ബി അല്ലയോ ഇവരെ രണ്ടുപേരും അപ്പുറത്തുണ്ട് ഇവിടെ ഒരു 36 ഉണ്ട് അവിടെ ഒരു 36 ഉണ്ട് കൂട്ടുമ്പോൾ എത്ര 72 എന്ന് കിട്ടും അപ്പൊ ആംഗിൾ എ ഡി ബി ആ 72 ഞങ്ങൾ അപ്പുറത്തുണ്ട് അപ്പൊ എന്ത് കിട്ടും 108 മൈനസ് 72 എന്ന് വരും എടാ 108 നിന്ന് 72 എന്ന് കുറച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് എത്ര തന്നെ 36 തന്നെ കിട്ടും അതായത് ഇത് എത്ര തന്നെ കിട്ടും 36 തന്നെ കിട്ടും അപ്പോൾ ഒരു റെഗുലർ പെന്റഗൺ വരച്ചിട്ടുണ്ട് ഇവിടെ ഉണ്ടായിരുന്നു അതിന് രണ്ട് ഡയഗണൽ വരച്ചു ഡയഗണൽ സ്റ്റാർട്ട് ചെയ്ത് ആ പോയിന്റിലെ മൂന്ന് ആംഗിൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞത് കണ്ടുപിടിച്ചപ്പോൾ ഇത് മൂന്നും തുല്യമായിട്ട് കിട്ടി പറഞ്ഞ മനസ്സിലായി 36 എന്നിട്ട് വീണ്ടും പറയേണ്ടതല്ല ഇത് രണ്ടും റെഗുലർ പെന്റഗണിന്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന രണ്ട് ത്രികോണങ്ങൾ ഐസോസെൽസ് ട്രയാംഗിൾ ആണ് മറ്റ് രണ്ട് ആംഗിളുകൾ കണ്ടുപിടിച്ചു ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ 108 ആയതുകൊണ്ട് സെന്ററിൽ എത്ര ആയിട്ടാണ് 36 കിട്ടും ഇത് വേണേൽ വേറെ രീതിയിൽ ചോദിക്കാം ഒരു റെഗുലർ പെന്റഗണിന് രണ്ട് ഡയഗണൽ വരച്ചിരിക്കുന്നു ഈ രണ്ട് ഡയഗണലും ഡിയിലെ കോണിനെ സമ തുല്യ ഭാഗങ്ങളാക്കുന്നു എന്ന് തെളിയിക്കുക അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം എന്താ പറഞ്ഞത് എ ബി സി ഡി ഈസ് എ റെഗുലർ പെന്റഗൺ പ്രൂവ് ദാറ്റ് ആ ടു ഡയഗണൽസ് എ ഡി ആൻഡ് ബി ഡി ഡിവൈഡ്സ് ദി ആംഗിൾ ഡി ഇൻ ഈക്വൽ പാർട്സ് ഇൻ 3 ഈക്വൽ പാർട്സ് മൂന്ന് ഈക്വൽ പാർട്ട് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു തെളിയിക്കണം അങ്ങനെ ചോദിച്ചാൽ ഇത് എഴുതി വെച്ചാൽ മതി പറഞ്ഞ മനസ്സിലായോ അപ്പൊ ഇത് എത്ര ഡിഗ്രി ആയാലും 36 ഡിഗ്രി ആയിട്ട് വരും നോക്കി വെച്ചേക്കാം നമുക്ക് ആവശ്യം വരും ഓക്കെ എടാ അപ്പൊ നമ്മൾ ടെക്സ്റ്റിൽ എക്സർസൈസിലോട്ട് കയറണം ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ വരയ്ക്കാൻ നമുക്ക് ലാസ്റ്റ് വരയ്ക്കാം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് വരയ്ക്കാം ഓക്കെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് രണ്ട് ക്വസ്റ്റ്യൻ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ വരയ്ക്കാനുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വട്ട് ഈസ് ദ മെഷർ ഓഫ് ഈച്ച് ആംഗിൾ ഓഫ് എ റെഗുലർ പോളിഗൺ ഓഫ് 15 സൈഡ്സ് ആൻഡ് ഇറ്റ്സ് എക്സ്റ്റീരിയർ ആംഗിൾ എന്താ പറഞ്ഞിരിക്കുന്നത് വട്ട് ഈസ് ദ മെഷർ ഓഫ് ഈച്ച് ആംഗിൾസ് ഓഫ് എ റെഗുലർ പോളിഗൺ ഓഫ് 15 സൈഡ്സ് 15 വശങ്ങളുള്ള ഒരു സമബഹുഭുജത്തിന്റെ ഓരോ കോണും എത്രയാണ് ഓരോ കോണം എന്ന് പറഞ്ഞാൽ അകക്കോണം ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ ഓരോ പുറം കോണും എത്രയാണ് അപ്പൊ എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത് ഒരു സമബഹുഭുജത്തിന്റെ റെഗുലർ പോളിഗണിന്റെ നമ്പർ ഓഫ് സൈഡ്സ് 15 15 വശങ്ങളുള്ള ഒരു സമബഹുഭുജത്തിന്റെ ഓരോ അകക്കോണും എത്ര ഓരോ പുറം കോണും എത്ര അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ട് എഴുതാം നമ്പർ ഓഫ് സൈഡ്സ് നമ്പർ ഓഫ് സൈഡ്സ് 15 ഇത് രണ്ട് രീതി ചെയ്യാം കേട്ടോ ഞാൻ എളുപ്പമുള്ള വഴി ചെയ്യാം ഓക്കെ നമ്പർ ഓഫ് സൈഡ്സ് 15 എടാ വൺ എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചായിരുന്നു ആദ്യം വൺ ഇന്റർ ആംഗിളാ ചോദിച്ചിരിക്കുന്നത് ഞാൻ ആദ്യം വൺ എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാൻ പോകുന്നു എങ്ങനെയാ വൺ എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കുന്നത് ഒരു പുറം കോൺ കണ്ടുപിടിക്കാൻ ഇക്വേഷൻ നമ്മൾ പഠിച്ചിരുന്നു എങ്ങനെ കണ്ടുപിടിക്കുന്നത് വൺ എക്സ്റ്റീരിയർ ആംഗിൾ വൺ എക്സ്റ്റീരിയർ ആംഗിൾ ഈക്വൽ ടു വൺ എക്സ്റ്റീരിയർ ആംഗിൾ പറഞ്ഞാണ് ഒരു ഇക്വേഷൻ പഠിച്ചിരുന്നല്ലോ വൺ എക്സ്റ്റീരിയർ ആംഗിൾ ഈക്വൽ ടു പെട്ടെന്ന് പറഞ്ഞേ 360 ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് സൈഡ്സ് 360 എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി നമ്പർ ഓഫ് സൈഡ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി അതായത് 360 ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് സൈഡ്സ് 360 എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി 15 നമ്പർ ഓഫ് സൈഡ്സ് ആയ 15 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി ഓക്കെ ആണേ പറഞ്ഞത് എന്നാ പറ 360 എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യണം 15 കൊണ്ട് ഡിവൈഡ് ചെയ്യണം കണ്ടോ ഞാൻ എന്താ കണ്ടുപിടിക്കാൻ പോകുന്നത് എടാ ഒരു വശങ്ങളുടെ എണ്ണം 15 എന്റെ അടുത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഒരു ഇന്നർ ആംഗിൾ ആദ്യം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് പിന്നെ ഔട്ടർ ആംഗിൾ കണ്ടുപിടിക്കണം എക്സ്റ്റീരിയർ ആംഗിൾ ഇന്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കണം എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കണം ഞാൻ ആദ്യം എളുപ്പമൊഴിക്കും വരെ എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിച്ചു എങ്ങനെ കണ്ടുപിടിക്കുന്നത് 360 നമ്പർ ഓഫ് സൈഡ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി അത് വീണ്ടും ആ ഇക്വേഷൻ എങ്ങനെ കിട്ടിയെന്ന് വീണ്ടും ഞാൻ പറയണോ എങ്ങനെയാണ് 360 എക്സ്റ്റീരിയർ ആംഗിളിന്റെ സമ്മ് ഈ 15 വശങ്ങളുടെ രൂപത്തിന് 15 കോണുകളും കാണും ഈ 15 കോണുകളും തുല്യമാണ് 15 എക്സ്റ്റീരിയർ ആംഗിളും തുല്യമാണ് അപ്പൊ 360 15 ഡിവൈഡ് ചെയ്താൽ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ കിട്ടും ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും 24 ഡിഗ്രി എന്നാ വരുന്നത്
അപ്പോൾ ഇതിന്റെ ഓരോ എക്സ്റ്റീരിയർ ആംഗിൾ എത്രയാണ് 24 ഡിഗ്രി ആണ് ഓക്കേ ആണ് പറഞ്ഞത് അപ്പോൾ ഇനി 1 ഇന്റീരിയർ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും 1 ഇന്റീരിയർ ആംഗിൾ 1 ഇന്റീരിയർ ആംഗിൾ ഒരു അകക്കോണിന്റെ അളവ് എടാ ഒരു പുറം കോൺ 24 ഡിഗ്രി ആണ് അപ്പോൾ ഒരു അകക്കോൺ എങ്ങനെ കണ്ടുപിടിക്കും അകക്കോണും പുറം കോണും തമ്മിലുള്ള ബന്ധം എന്താ ഒരു അകക്കോണും അവിടെ തന്നെ ഒരു പുറം കോണും കൂടെ കൂട്ടുമ്പോൾ 180 ഡിഗ്രി കിട്ടും അങ്ങനെയാണല്ലോ അപ്പോൾ ഒരു പുറം കോൺ അറിയാം അപ്പോൾ അകം കോൺ എങ്ങനെ കണ്ടുപിടിക്കും 180 ൽ നിന്ന് 24 കുറച്ചാൽ മതി എത്ര കിട്ടൂടാ 156 ഡിഗ്രി എന്ന് കിട്ടും പറഞ്ഞു മനസ്സിലായോ ഇവിടെ ഇത് വേറെ വഴിയുണ്ട് കേട്ടോ ചെയ്യാൻ ഇതാണ് കുറച്ചും എളുപ്പമുള്ള ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് വേറൊരു മെത്തേഡിലൂടെ നമുക്ക് ചെയ്യാം നോക്കി തൽക്കാലം നോക്കി നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാൻ എത്ര നമ്പർ ഓഫ് സൈഡ്സ് 15 വശങ്ങളുടെ എണ്ണം 15 വശങ്ങളുടെ എണ്ണം അറിയാമെങ്കിൽ പെട്ടെന്ന് എനിക്ക് ഒരു പുറം കോണിന്റെ അളവ് കണ്ടുപിടിക്കും ഒരു പുറം കോണിന്റെ അളവ് 1 എക്സ്റ്റീരിയർ ആംഗിൾ 360 ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് സൈഡ്സ് എത്ര കിട്ടി 24 ഡിഗ്രി എന്ന് കിട്ടി ഈ ക്വസ്റ്റിന്റെ രണ്ടാമതാണ് എക്സ്റ്റീരിയർ ആംഗിൾ ചോദിച്ചിരിക്കുന്നത് ഞാൻ ആദ്യം ഇതിലും കഴിഞ്ഞു ഒരു കുഴപ്പമില്ല ഓക്കെ അപ്പോൾ 1 എക്സ്റ്റീരിയർ ആംഗിൾ എത്രയാണ് 24 ഡിഗ്രിയാണ് അപ്പോൾ 1 ഇന്റീരിയർ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും ഒരു അകക്കോൺ എങ്ങനെ കണ്ടുപിടിക്കും ഒരു പുറം കോണും ഒരു അകക്കോണും കൂടെ കൂട്ടുമ്പോൾ 180 ആണ് ഒരു മൂലയിൽ ഈ റെഗുലർ കോണുകളാകുമ്പോൾ ഏത് രണ്ടെണ്ണം കൂട്ടിയാലും 180 കിട്ടും ഒരു ഏതൊരു പുറം കോണും ഒരു അകക്കോണും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും 180 ഡിഗ്രി തന്നെ കിട്ടും അത് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു 180 നിന്ന് 24 മൈനസ് ചെയ്താൽ 156 കിട്ടും തീർന്നു പരിപാടി കഴിഞ്ഞു എന്നാ ഇത് വേറൊരു മെത്തേഡ് എങ്ങനെയാ ഒരു ബഹുഭുജത്തിന്റെ അല്ലെ സമബഹുഭുജത്തിന്റെ റെഗുലർ പോളിഗണിന്റെ നമ്പർ ഓഫ് സൈഡ്സ് അറിയാമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒറ്റയടിക്ക് എന്ത് കണ്ടുപിടിക്കാം ഇന്നർ ആംഗിൾ കണ്ടുപിടിക്കാനുള്ള ഒരു വഴി നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് n-2 × 180 / n അത് ഉപയോഗിച്ച് കണ്ടുപിടിക്കും എത്ര കിട്ടും 156 കിട്ടും പിന്നെ തിരിച്ചെങ്ങനെ പോകണം 24 പോകണം എല്ലാം തുല്യം തന്നെയാണ് കറക്റ്റ് തന്നെയാണ് ഞാൻ എളുപ്പമൊഴി ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം അപ്പൊ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം ഓക്കെ ഓക്കെ അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വൺ ആംഗിൾ ഓഫ് എ റെഗുലർ പോളിഗൺ ഈസ് 168 ഹൗ മെനി സൈഡ്സ് ഹാസ് ഇറ്റ് അപ്പോ വൺ ആംഗിൾ ഓഫ് എ റെഗുലർ പോളിഗൺ ഈസ് 168 ഹൗ മെനി സൈഡ്സ് ഹാസ് ഇറ്റ് ഒരു സമബഹുഭുജത്തിന്റെ ഒരു കോൺ 168 ഡിഗ്രിയാണ് ഇതിന് എത്ര വശങ്ങളാണ് ഉള്ളത് അപ്പൊ എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് വൺ ആംഗിൾ ഓഫ് എ റെഗുലർ പോളിഗൺ ഈസ് 168 അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു വൺ ആംഗിൾ എന്ന് മാത്രം ആംഗിൾ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്താ ആംഗിളാണ് ഇന്നർ ആംഗിൾ ആണ് പറഞ്ഞിരിക്കുന്നത് ഓക്കെ അപ്പൊ ഒരു സമബഹുഭുജത്തിന്റെ ഒരു പുറം കോൺ ഒരു അകക്കോൺ 168 ഡിഗ്രിയാണ് ഇതിന് എത്ര വശങ്ങളുണ്ട് നമുക്ക് അവിടെ ക്വസ്റ്റ്യൻ എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് നോക്കാം അപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് വൺ ആംഗിൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ തിരിച്ച് എഴുതാൻ പോകണം വൺ ഇന്റീരിയർ ആംഗിൾ എന്ന് എഴുതാൻ പോവാണ് പ്രശ്നമില്ലല്ലോ വൺ ഇന്റീരിയർ ആംഗിൾ ഈക്വൽ ടു 168 ഡിഗ്രി നിങ്ങൾക്ക് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഞാൻ പറയാണ് ഒരു പോളിഗണിന്റെ ആംഗിൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളിലെ ഇന്നർ ആംഗിളിനെ കുറിച്ചാണ് പറയുന്നത് ഒരു ബഹുഭുജത്തിന്റെ കോണം എന്ന് പറഞ്ഞാൽ അകക്കോണാണ് പറയുന്നത് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കി വെച്ചേക്കുക അപ്പോ വൺ ഇന്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത് 168 ഡിഗ്രിയാണ് എനിക്ക് നമ്പർ ഓഫ് സൈഡ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത് ഞാനേ ഒരു എക്സ്റ്റീരിയർ ആംഗിൾ നമുക്ക് ഇവിടെ നിന്ന് ഇന്റീരിയർ ആംഗിൾ അറിയാമെങ്കിൽ ഉടനെ എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിക്കാറില്ല ഞാൻ വെറുതെ പുറം കോണെന്ന് കണ്ടുപിടിക്കുമ്പോൾ അപ്പോൾ വൺ എക്സ്റ്റീരിയർ ആംഗിൾ ഈക്വൽ ടു പറ ഒരു ഇന്റീരിയർ ആംഗിളും അവിടെ തന്നെ ഒരു എക്സ്റ്റീരിയർ ആംഗിളും കൂടെ കൂട്ടുമ്പോൾ 180 ഡിഗ്രി കിട്ടുമെന്നല്ലേ പഠിച്ചിരിക്കുന്നത് അപ്പോൾ എല്ലാം 168 അപ്പം പുറം കോൺ ഒരെണ്ണം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം 180 നിന്ന് 168 കുറച്ച് കാണിച്ചാൽ മതി എത്രയാടായി 180 നിന്ന് 168 കുറയ്ക്കുമ്പോൾ 12 ഡിഗ്രി എന്ന് വരും അപ്പൊ ഇതിന്റെ ഒരു പുറം കോൺ എന്ന് പറയുന്നത് ഒരു പുറം കോൺ 12 ഡിഗ്രിയാണ് എടാ ഈ പുറം കോണും ഒരു പുറം കോണും നമ്പർ ഓഫ് സൈഡ്സും പുറം കോണുകളുടെ തുകയും തമ്മിൽ ഒരു ബന്ധമുണ്ട് ഈ മൂന്ന് തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് വൺ എക്സ്റ്റീരിയർ ആംഗിൾ ഈക്വൽ ടു ഒരു പുറം കോൺ സമം വൺ എക്സ്റ്റീരിയർ ആംഗിൾ ഈക്വൽ ടു എന്തായിരുന്നു ഇക്വേഷൻ 360 by number of sides ഇതാണ് ഇക്വേഷൻ ഇതാണ് നമ്മുടെ പിടിവള്ളി കാര്യം ഇതിൽ വൺ എക്സ്റ്റീരിയർ ആംഗിൾ എനിക്കറിയാം ഞാൻ കണ്ടുപിടിച്ചു 360 അവിടെ നേരത്തെ അവിടെ ഉണ്ട് പിന്നെ എന്താണ് നമ്പർ ഓഫ് സൈഡ്സ് അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത് പറഞ്ഞാൽ മനസ്സിലായോ അപ്പൊ നമുക്ക് ഈ വിലകളൊക്കെ ഒന്ന് കൊടുത്തു നോക്കാം വൺ എക്സ്റ്റീരിയർ ആംഗിൾ 12 ഡിഗ്രിയാണ് 12 = 360 / number of sides കണ്ടോ ഇതിന് ഈ നമ്പർ ഓഫ് സൈഡ്സ് ഇവിടെയും വരണം ഈ 12 താഴെയും പോയാൽ അത്രയേ ഉള്ളൂ എടാ ഇവിടെ നോക്ക് 360 / number of sides ആണ് ആ ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് സൈഡ്സ് ഇപ്പോഴത്തെ പറയുമ്പോൾ ഇൻറ്റു എന്നാവും അപ്പൊ തിരിച്ചെഴുതി കഴിഞ്ഞാൽ 12 താഴെ പോകും അപ്പൊ എങ്ങനെ വരും
number of sides equal to number of sides equal to paranjo 360 by 12 annu varu manasilayenu vicharikkunnu ra number of sides ne ingotte cross multiply aa appo endu kittum 12 into number of sides nu kittum aa 12 ne veendum anga apparathu undu meda divided by 12 adha ida 360 ne 12 kondu divide cheyal 30 annu varu adayathu ida ee ബഹുഭുജത്തിന് റെഗുലർ പെന്റഗൺ സോറി റെഗുലർ പോളിഗൺ എത്ര സൈഡ് ഉണ്ട് 30 സൈഡ് ഉണ്ട് അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഇക്വേഷൻ ആയിട്ട് എഴുതാം കണ്ടോ നമ്പർ ഓഫ് സൈഡ്സ് ഈക്വൽ ടു 360 ബൈ 1 എക്സ്റ്റീരിയർ ആംഗിൾ അങ്ങനെ ഒരു ഇക്വേഷൻ എഴുതാം നേരത്തെ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ എന്തോ 1 എക്സ്റ്റീരിയർ ആംഗിൾ ഈക്വൽ ടു 360 ബൈ നമ്പർ ഓഫ് സൈഡ്സ് ഇതിനെ നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറഞ്ഞാൽ എന്തു പറയണം 360 ബൈ 1 എക്സ്റ്റീരിയർ ആംഗിൾ ഉപയോഗിക്കുന്നത് പുറംകോണും വശങ്ങളുടെ എണ്ണം തമ്മിൽ ചെറിയൊരു ബന്ധം ഉണ്ടെന്ന് ഞാൻ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു കണ്ടോ കണ്ടോ 1 എക്സ്റ്റീരിയർ ആംഗിൾ പുറംകോൺ 360 ഭാഗം വശങ്ങളുടെ എണ്ണമാണെന്ന് എൻ്റെ ബുദ്ധിയിൽ എവിടെയോ എനിക്ക് ഓർമ്മ വന്നു അതുകൊണ്ടാണ് ഞാൻ ആദ്യം എന്ത് കണ്ടുപിടിച്ചത് എക്സ്റ്റീരിയർ ആംഗിൾ കണ്ടുപിടിച്ചത് പറഞ്ഞ മനസ്സിലായോ ഓക്കെ അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ 360 ബൈ നമ്പർ ഓഫ് സൈഡ്സ് 12 360 ബൈ നമ്പർ ഓഫ് സൈഡ്സ് ഈ 12 നമ്പർ ഓഫ് സൈഡ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്തു കാരണം ഇവിടെ ഡിനോമിനേറ്റർ കിടന്ന് ഞാൻ ഈ ന്യൂമറേറ്റർ കൊണ്ടുവന്നു ഇവിടെ ന്യൂമറേറ്റർ കിടന്ന് ഞാൻ ഡിനോമിനേറ്റർ കൊണ്ടു അങ്ങോട്ടും ഇങ്ങോട്ട് ക്ലോസ് ചെയ്തു ഓക്കെ അപ്പോൾ എന്ത് കിട്ടി 30 സൈഡ്സ് ഉണ്ടെന്ന് കിട്ടി അതായത് 168 ഡിഗ്രി ഒരു കോൺ 168 ഡിഗ്രി ആണെങ്കിൽ അതിന് 30 സൈഡ്സ് ഉണ്ടെന്നാണ് അതിൻ്റെ ഓക്കെ അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം ഇവിടെ അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെ പറഞ്ഞു ക്യാൻ യു ഡ്രോ എ റെഗുലർ പോളിഗൺ വിത്ത് ഓൾ ഇറ്റ്സ് എക്സ്റ്റേണൽ ആംഗിൾ ഈസ് 6 ഡിഗ്രി എന്താ പറഞ്ഞിരിക്കുന്നത് ക്യാൻ യു ഡ്രോ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുമോ എ പോളിഗൺ വിത്ത് എ റെഗുലർ പോളിഗൺ വിത്ത് ഓൾ ദി എക്സ്റ്റേണൽ ആംഗിൾസ് 6 ഡിഗ്രി ആൻഡ് ഇഫ് ഇറ്റ് ഈസ് 7 ഡിഗ്രി ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത് ഓരോ പുറംകോണും 6 ഡിഗ്രി വീതമായ ഒരു സമബഹുഭുജം വരയ്ക്കാൻ കഴിയുമോ 7 ഡിഗ്രി ആയാലോ അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളും നോക്കാം എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത് അവർ പറഞ്ഞിരിക്കുന്ന എക്സ്റ്റീരിയർ ആംഗിൾ പുറംകോൺ എത്രയാണ് 6 ഡിഗ്രിയാണ് 1 എക്സ്റ്റീരിയർ ആംഗിൾ എത്രയാണ് 6 ഡിഗ്രിയാണ് 6 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഒരു പുറംകോൺ 6 ഡിഗ്രി എല്ലാ പുറംകോണും 6 ഡിഗ്രി തന്നെയാണ് ഇവിടെ ഞാനിവിടെ എനിക്ക് വരയ്ക്കണമെങ്കിൽ എത്ര സൈഡ്സ് ഉണ്ടെന്നെങ്കിലും അറിഞ്ഞിരിക്കണം നമുക്ക് ആദ്യം എത്ര സൈഡ്സ് ഉണ്ടെന്ന് നോക്കാം ഇതിന് എത്ര സൈഡ്സ് ഉണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം തൊട്ട് മുന്നേ പറഞ്ഞ ഇക്വേഷൻ ആണ് നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ പറ നമ്പർ ഓഫ് സൈഡ്സ് ഈക്വൽ ടു വശങ്ങളുടെ എണ്ണം സമം നമ്പർ ഓഫ് സൈഡ്സ് ഈക്വൽ ടു 360 ബൈ 1 എക്സ്റ്റീരിയർ ആംഗിൾ അങ്ങനെയല്ലേ ഇക്വേഷൻ നമ്പർ ഓഫ് സൈഡ്സ് വശങ്ങളുടെ എണ്ണം സമം 360 ഭാഗം ഒരു പുറംകോൺ എത്രയാണ് 6 ആണ് 360 6 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം 60 എന്ന് കിട്ടും അതായത് ഈ ബഹുഭുജത്തിന് 60 വശങ്ങളുണ്ട് കുഴപ്പമില്ല 60 വശങ്ങളുള്ള ഒരു ബഹുഭുജം വരയ്ക്കുന്ന പ്രശ്നമൊന്നുമില്ല 60 വശങ്ങൾ എല്ലാ വശങ്ങളും തുല്യമായിക്കൊണ്ട് എക്സ്റ്റീരിയർ ആംഗിൾ 6 ഡിഗ്രി ആയിക്കൊണ്ട് നമുക്ക് വരയ്ക്കാം ഓക്കെ എന്താ പറഞ്ഞത് എല്ലാ വശങ്ങളും തുല്യമാണ് എല്ലാ കോണുകളും തുല്യമാണ് ഇതിന് എത്ര വശങ്ങളുണ്ട് 60 വശങ്ങളുണ്ട് അപ്പൊ നമുക്ക് വരയ്ക്കാം താഴോട്ട് എഴുതാം വി ക്യാൻ ഡ്രോ എ റെഗുലർ പോളിഗൺ വിത്ത് ഓൾ എക്സ്റ്റീരിയർ ആംഗിൾ 6 ഡിഗ്രി 6 ഡിഗ്രി വീതം പുറംകോണുള്ള ഒരു സമബഹുഭുജം നമുക്ക് വരയ്ക്കാൻ കഴിയും അതിന് എത്ര വശങ്ങളുണ്ട് 60 വശങ്ങളുണ്ട് അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ യെസ് എന്നാ ക്യാൻ വി ഡ്രോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് വരയ്ക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചിരിക്കുന്നത് വരയ്ക്കാൻ പറ്റും ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ 7 ഡിഗ്രി ആയാൽ വരയ്ക്കാൻ പറ്റുമെന്ന് ഇതേ പ്രോസസ്സ് തന്നെ എത്ര സൈഡ്സ് ഉണ്ടെന്ന് കണ്ടുപിടിച്ച് നോക്കുക സൈഡ്സ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും ഓക്കെ അപ്പൊ അടുത്ത പറയാം 1 എക്സ്റ്റീരിയർ ആംഗിൾ ഒരു പുറം കോൺ 1 എക്സ്റ്റീരിയർ ആംഗിൾ 1 എക്സ്റ്റീരിയർ ആംഗിൾ ഈക്വൽ ടു എത്രയാണ് 7 ഡിഗ്രി കണ്ടോ ഞാൻ ഇനി നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ പറയാം നമ്പർ ഓഫ് സൈഡ്സ് ഈക്വൽ ടു നമ്പർ ഓഫ് സൈഡ്സ് വശങ്ങളുടെ എണ്ണം നമ്പർ ഓഫ് സൈഡ്സ് വശങ്ങളുടെ എണ്ണം സമം 360 ഭാഗം 1 എക്സ്റ്റീരിയർ ആംഗിൾ എന്നല്ലേ ഇക്വേഷൻ 360 ഭാഗം 1 എക്സ്റ്റീരിയർ ആംഗിൾ എത്രയാണ് 7 ആണ് എടാ 360 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 60 ആയിരുന്നു കിട്ടുന്നത് 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടും നമുക്ക് നോക്കാം 360 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ നോക്കിയാൽ മതി എത്ര വരുന്നത് 7 5 35 ബാക്കി റിമൈൻഡർ 1 ആണ് 0 10
ബാക്കി റിമൈൻഡർ മൂന്ന് എന്നാ വരുന്നത്. കണ്ടോ, പൂജ്യം കൊടുത്തു കഴിഞ്ഞാൽ പോയിന്റ് എത്ര വരും? നാലെന്ന് വരും. എടാ, അതായത് ഇതിന് നമ്പർ ഓഫ് സൈഡ്സ് 51.4 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്പർ ഓഫ് സൈഡ്സ് എണ്ണമാണ്, 60, 65, 70, 71 എന്നാ പറയുന്നത്. ഒരിക്കലും നമുക്കൊരു എണ്ണം പറയാൻ നമുക്കൊരു ദശാംശ സംഖ്യ വരാൻ പറ്റത്തില്ല. ഇവിടെ എന്താ വന്നിരിക്കുന്നത്? പൂർണ്ണമല്ലാത്ത ഒരു ദശാംശ സംഖ്യ 51.4. നമ്മൾ എണ്ണം പറയുമ്പോൾ അങ്ങനെ പറയും, ഒരു മുട്ടായി, രണ്ട് മുട്ടായി, മൂന്ന് മുട്ടായി, അഞ്ച് വശങ്ങൾ, ആറ് വശങ്ങൾ എന്നല്ലേ പറയൂ. 51.4 വശങ്ങളെന്ന് പറയൂ, അങ്ങനെ പറയത്തില്ല. അതായത് നമ്പർ ഓഫ് സൈഡ്സ് നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ അപ്രോക്സിമേറ്റ് ആയിട്ട് 51.4 എന്നാ കിട്ടിയത്, ഏകദേശം 51.4. 51.4 കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയാണ് വരയ്ക്കായിരുന്നു. 51.4 ആയിപ്പോയി. അതായത് 7 ഡിഗ്രി വരുന്ന, പുറങ്കോൺ 7 ഡിഗ്രി വരുന്ന ഒരു റെഗുലർ പോളിഗൺ വരയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്പർ ഓഫ് സൈഡ്സ് ഇങ്ങനെ ആയിപ്പോയത്. നമ്പർ ഓഫ് സൈഡ്സ് 51.4 എന്ന് പറയുന്നത് ദശാംശ സംഖ്യ കിട്ടിയത്. 51.4 വരയ്ക്കായിരുന്നു. ഇതിപ്പോ ദശാംശ സംഖ്യ ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് വശങ്ങളുടെ എണ്ണം എത്രയാന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു പുറങ്കോൺ 7 ഡിഗ്രി ആയ ഒരു സമബഹുഭുജം വരയ്ക്കാൻ കഴിയില്ല. വി കനോട്ട് ഡ്രോ റെഗുലർ പോളിഗൺ വിത്ത് 1 എക്സ്റ്റീരിയർ ആംഗിൾ 7 ഡിഗ്രി. 7 ഡിഗ്രി ആയ ഒരു റെഗുലർ പോളിഗൺ വരയ്ക്കാൻ കഴിയില്ല. പറഞ്ഞ് മനസ്സിലായോടെ? ഇവിടെ വരയ്ക്കാൻ പറ്റൂല്ലെന്ന് ചോദിച്ചാൽ ഞാൻ നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിച്ചു. 60 ഉണ്ടെങ്കിലും 70 ഉണ്ടെങ്കിലും 100 ഉണ്ടെങ്കിലും എനിക്ക് വരയ്ക്കാൻ പറ്റും, വരയ്ക്കാൻ ശ്രമിക്കാം നമുക്ക്. പക്ഷേ നമ്പർ ഓഫ് സൈഡ്സ് അറിയാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, പൂർണ്ണമായിട്ടും അറിയാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? വരയ്ക്കാൻ കഴിയില്ല എന്നേ പറയാൻ പറ്റൂ.